പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും. ഞാൻ ഉമ്മർ പാലകത്ത്, ബ്രെയിൻനെറ്റ് ബെറ്റർ എംപ്ലോയ് ഇന്റീരിയർ ഡിസൈൻ ആൻഡ് ആർക്കിടെക്ചർ വളാഞ്ചേരി. ബാത്റൂം പ്ലംബിങ്ങിനെ കുറിച്ചിട്ടുള്ള ഒരു ഡീറ്റെയിൽസാണ് കാണിക്കുന്നത്. ഇതിനകത്ത് നമ്മൾ ഫസ്റ്റ് വാഷ് ബേസിന് വേണ്ടിയിട്ടുള്ള കട്ടിംഗ് ആണ്. അതിനുശേഷം ഇവിടെ വരുന്ന ഏരിയയാണ് ക്ലോസറ്റ്, സ്യൂട്ട് ക്ലോസറ്റാണ് അവിടെ ഫിക്സ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ വാട്ടർ സത്താഫിനുള്ള വാട്ടർ ലൈൻ ഉണ്ടാവും. അതിനുശേഷം നമുക്ക് വെറ്റ് ഏരിയയിൽ മിക്സർ ടാപ്പ്, അതുപോലെ സിംഗിൾ ലിവർ മിക്സർ ടാപ്പ് പോയിൻറ്റും വാട്ടർ ലൈന്, ഷവർ ലൈനൊക്കെ ഇവിടെ വെക്കും. ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ ഇവിടെ ഒരു അഡീഷണൽ വാട്ടർ ടാപ്പ് ലൈന് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഇവിടെ നമുക്ക് ഹീറ്ററിൻ്റെ പോയിൻ്റ് ഇതിൻ്റെ മുകളിലേക്ക് കൊണ്ടുപോയി അവിടെ ഒരു ബെർത്തിൻ്റെ മുകളിലാണ് ഹീറ്റർ ഫിക്സ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇതൊക്കെയാണ് ഏറ്റവും മിനിമം ഒരു പ്ലംബിംഗ് സിസ്റ്റത്തിൻ്റെ ഒരു ഡീറ്റെയിൽസ്. ഇനി ഇതിൻ്റെ താഴെയായിട്ട് നമ്മളിതിൻ്റെ ട്രാപ്പ് വെക്കും. എല്ലാ വേസ്റ്റ് ലൈൻ കണക്ട് ചെയ്യാനുള്ള ട്രാപ്പ്, അതുപോലെ വേസ്റ്റേജ് ലൈനിലേക്കുള്ള 4 ഇഞ്ച് പൈപ്പും ക്ലോസറ്റിനകത്തേക്ക് കടത്തി വിടുന്ന ഒരു രീതിയാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ നേരത്തെ കണ്ട അതുപോലെ സെയിം ഒരു നെക്സ്റ്റ് ബാത്റൂം കട്ട് ചെയ്തിട്ടാണ് വാഷ് ബേസിനുള്ള കട്ടിങ്സ്. അതുപോലെ ഇവിടെ അതിൻ്റെ ഷട്ടാഫിനുള്ള ക്ലോസറ്റിനുള്ള കട്ടിങ്സ്, ഇവിടെ മിക്സർ ടാപ്പ്, ചുടുവെള്ളം, തണുത്ത വെള്ളം, അതുപോലെയുള്ള ലൈൻസാണ്. പിന്നെ ഈ സൈഡിൽ നമുക്കുള്ള വെള്ളം ഡ്രെയിൻ ഔട്ടാവാൻ വേണ്ടിയിട്ടുള്ള, ഫ്ലോറിൽ വരുന്ന വെള്ളം ഡ്രെയിൻ ഔട്ടാവാനുള്ള ലൈൻസാണ്. അതുപോലെ ഹോട്ട് വാട്ടർ ലൈന് അടുത്ത ടോയ്ലറ്റിൽ നിന്ന് ഇങ്ങോട്ട് കണക്ട് ചെയ്യുകയും ചെയ്യാം. അതുപോലെ നമുക്ക് കിച്ചണിനകത്ത് വർക്ക് ഏരിയ എന്നുള്ള സ്പേസിനകത്ത് നമ്മളൊരു സിങ്ക്, അതുപോലെ അതിലേക്കുള്ളൊരു വാട്ടർ ലൈന്, ഇതിൽ ഡയറക്റ്റ് മോട്ടറിൽ നിന്ന് വരുന്ന ഫ്രഷ് വാട്ടർ എടുക്കാനുള്ള ഒരു കിണറിൽ നിന്ന് മോട്ടർ അടിക്കുമ്പോൾ ഡയറക്റ്റായിട്ട് ഒരു ലൈനും അതുപോലെ ഒരു വാട്ടർ ലൈനും ഈ സിങ്കിലേക്ക് കണക്ട് ചെയ്യുകയാണ് ഈ ഒരു ഏരിയ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇല്ലെങ്കിൽ ഇങ്ങോട്ടുള്ള പ്ലംബിംഗ് സിസ്റ്റം അത്തരത്തിലായിരിക്കും. അതുപോലെ നമുക്ക് ഡൈനിങ് ഹാളിലുള്ളൊരു വാഷ് ബേസിന് നമ്മൾ വാഷ് ചെയ്യാനുള്ളൊരു ഏരിയക്കുള്ളൊരു പൈപ്പിംഗ് സിസ്റ്റം അല്ലെങ്കിൽ വാട്ടർ ലൈന്, ഒരു ഡ്രെയിനേജ് ലൈനാണ് ഒരു വാഷ് ഏരിയയിലേക്ക്, ഡൈനിങ്ങിലെ വാഷ് ഏരിയയിലേക്ക് കണക്ട് ചെയ്യുന്നത്. ഈ ബാത്റൂം മറ്റു റൂമിനേക്കാൾ കുറച്ച് വ്യത്യസ്തമാണ്. ഇതിൻ്റെ ലാസ്റ്റ് കോർണറിലേക്ക് നമ്മളൊരു ബാത്ത് ടബാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ബാത്ത് ടബിലേക്കുള്ള പ്ലംബിംഗ് സിസ്റ്റംസൊക്കെ ഈ കോർണറിലുള്ള ഒരു ലൈനിൽ നമ്മൾ കണക്ട് ചെയ്യും. ബാക്കിയൊക്കെ സെയിം നേരത്തെ പറഞ്ഞ പോലെയുള്ള പ്ലംബിംഗ് ഫിറ്റിങ്സൊക്കെ സെയിം അതേപോലെ തന്നെ ആയിരിക്കും. അപ്പോൾ മാക്സിമം നമ്മൾ ഈ ഒരു വാളിനകത്തേക്ക് എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളിച്ച് ഇവിടെ നമ്മൾ ലാസ്റ്റ് ഒരു 1 മീറ്ററിൽ നമ്മളൊരു ക്യൂബിക്കിൾ, ഒരു ഗ്ലാസ് പാർട്ടീഷൻ ചെയ്തിട്ട് വെറ്റ് ഏരിയ നമുക്ക് ഈ ലാസ്റ്റ് സൈഡിലേക്ക് ഇൻബിൽട്ട് ചെയ്യാം. ഈ വാൾ മുഴുവനായിട്ട് പ്ലെയിൻ ആക്കി ഇട്ടത് കാരണം നമുക്ക് വളരെ ടൈൽ വർക്കുകൾക്കൊക്കെ ഈസിയായിട്ട് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ലൈനാണ് ഇവിടെ നമ്മൾ ഒരു വാൾ പ്ലെയിൻ ആക്കി കൊടുത്തിട്ടുള്ളത്.